ഹലോ ഗൈസ്, ഇങ്ങനെ വീണ്ടും ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യുകയാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വന്നിട്ടൊരു നെറ്റിൻ്റെ സാരിയാണ്, വിത്ത് ബ്ലൗസാണ്. വെൽവെറ്റ് ടൈപ്പാണ് ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബീച്ച് കളർ ആയിരുന്നു ഇത്. പക്ഷേ ഇത് ഫോണിൽ കാണുന്ന കളർ എന്ന് വെച്ചാൽ ഒരു ചിക്കു കളറാണ്. പക്ഷേ എൻ്റെ കയ്യിലുള്ള കളർ പിങ്ക്, ഒരു ലൈറ്റ് പിങ്കിഷ് കളറായിരുന്നു എൻ്റെ കയ്യിലുള്ളത്. ഇതിൻ്റെ ബോർഡറൊക്കെ അടിപൊളിയാണ്. ഇത് വന്നിട്ട് 436 ആയിരുന്നു ഇതിൻ്റെ റേറ്റ് എനിക്ക് കാണിച്ചത്. പക്ഷേ എനിക്ക് കിട്ടിയത് 392 ആയിരുന്നു. അപ്പം ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോട്ടോ ഞാൻ ഇവിടെ മേലെ കൊടുക്കാം. അപ്പം ഇതായിരുന്നു സാരീൻ്റെ റിവ്യൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.